ഹലോ സുദ്രീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അസ്വി മലയാളമാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇതാണ് എന്റെ യഥാർത്ഥ ഫേസ്. വെണ്ണുകണ കണ്ടോളൂ. അപ്പോ ഈ മുഖത്ത് ഇന്ന് അസ്വി പണിയെടുക്കും. ഈ കോസ്റ്റ്യൂമിൽ എന്തൊക്കെ കാര്യങ്ങൾ അസ്വി ആണെങ്കിൽ എന്ത് ചെയ്യും? ജസ്റ്റ് നമുക്ക് ഡാർക്ക് സ്പോട്സ് മാത്രം ഹൈഡ് ചെയ്യാം. എസ്പെഷ്യലി കാഷ്വൽ വെയർ ആകുമ്പോൾ ഫ്രീ ആയിട്ട് വിടുന്നതാണ് നല്ലത്. നമ്മുടെ ലുക്ക് ടു ആണ്. സൽവാർ ഇട്ടിരിക്കുമ്പോൾ എങ്ങനെ ഒരു ഒരു ഹെയർ സെറ്റ് ചെയ്യാം? ഇവിടെ നിന്ന് ഒരു സെക്ഷൻ എടുക്കാം, പിന്നെ ഫ്രണ്ടിൽ നിന്ന് ഒരു സെക്ഷൻ എടുക്കാം. സൽവാർ ആയതുകൊണ്ടും ഇതൊരു കാഷ്വൽ വെയർ അല്ലല്ലോ, ലൈറ്റ് ആയിട്ടുള്ള ഒരു ഐ മേക്കപ്പും കാര്യങ്ങളും ചെയ്യാം കേട്ടോ. ഇതാണ് ലുക്ക് നമ്പർ ടു. കല്യാണത്തിന് പോകുന്ന ഫൈനൽ ലുക്കിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. കുറച്ച് ഓവർ മേക്കപ്പ് വേണം, അത്രയും വേണോ? ഇടിവെട്ട് നിക്കാം. അപ്പൊ പ്രൈമർ ഇടാം, ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുമ്പോ കുറെ കുഴികൾ നമുക്ക് നികത്തിയെടുക്കാം. ഈ വീഡിയോ ഒക്കെ ഏറ്റവും കൂടുതൽ അമ്മയെ ഹെൽപ്പ് ചെയ്യുന്ന ആരാ? ഇമ്മക്കുട്ടിയാണോ അച്ഛയാണോ? ഹലോ സുദ്രീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുമ്പോ നിങ്ങൾ ഇത് സ്ഥിരമായി കേൾക്കുന്ന ഒരാളാരായിരിക്കും. ആ ആളാണ് നമ്മുടെ കൂടെ ഇന്ന് ഗസ്റ്റ് ആയിട്ടുള്ളത്. അസ്വി മലയാളമാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അസ്വി ഡെയിലി വ്ലോഗ് ചെയ്യുന്ന ആളാണ്. അസ്വിയുടെ ജീവിതത്തിലെ എല്ലാ വിശേഷങ്ങളും നിങ്ങളോട് പറയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു എനിക്കൊരു സീക്രട്ട് ചോദിക്കാനില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അസ്വയെ കൊണ്ട് ഒന്ന് പണിയെടുപ്പിക്കണം. അങ്ങനെയാണല്ലോ നമ്മുടെ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ മുഖത്തേക്ക് നോക്കിയാൽ അറിയാം, ഞാനിന്ന് ഭയങ്കര ടയേർഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്താണ് കാര്യം? ഞാൻ ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല, സത്യമായിട്ട് ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല. ഇതാണ് എന്റെ യഥാർത്ഥ ഫേസ്. നിങ്ങൾക്ക് വേണേ കണ്ടോളൂ. അപ്പോ ഈ മുഖത്ത് ഇന്ന് അസ്വി പണിയെടുക്കും. ഇഷ്ടംപോലെ പിമ്പിളൊക്കെ ഉണ്ട്, അപ്പൊ പണിയെടുത്ത് പഠിക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള ഈ മുഖത്ത് അസ്വി പലതരത്തിലുള്ള മേക്ക് ഓവറുകൾ ട്രൈ ചെയ്യും. അതായത് ഇന്നിപ്പോ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു കോസ്റ്റ്യൂം കണ്ടില്ലേ, അതായത് ഒരു ജീൻസും ടീഷർട്ടും നമ്മൾ കോമൺ ആയിട്ട് പൊതുവെ പുറത്തിറങ്ങുമ്പോൾ ഇടാറുള്ള ഒരു കോസ്റ്റ്യൂം. ഈ കോസ്റ്റ്യൂമിൽ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഒന്ന് റെഡിയായി ഒരു 10 മിനിറ്റ് കൊണ്ട് ഒരു മേക്കപ്പ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അത് നമുക്കിപ്പോൾ അസ്വി പറഞ്ഞു തരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പല പല കോസ്റ്റ്യൂമുകളിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. നമ്മൾ കാര്യമായി അസ്വി പണിയെടുപ്പിക്കുന്നതായിരിക്കും. അപ്പൊ ഈ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ലെറ്റ്സ് വെൽക്കം അശ്വതി. വെൽക്കം ടു ദി ഷോ. ക്ഷയിക്കാനും തന്നെ കുറച്ച് എന്താ പറയാ, ഭയങ്കര കട്ടി. കാരണം ഇത്രയും പണിയെടുപ്പിക്കാനാണല്ലേ എന്നെ ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട്. ഇതൊക്കെ പറഞ്ഞുകൊടുത്തു കഴിഞ്ഞാൽ കുട്ടിയെ വരില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാം വളരെ രഹസ്യമാക്കി വെച്ചു. ഇതെല്ലാം എന്റെ മുഖത്തുനിന്ന് പണിയെടുത്ത അസ്വി ഒരു വഴിയാവും. എന്റെ മുഖം കാണുമ്പോ എന്താ തോന്നുന്നത്? നന്നായിട്ട് പണിയെടുക്കണം എന്ന് തോന്നുന്നില്ല? അങ്ങനെ പറയരുത്, പോസിറ്റീവ് എനിക്ക് ഇഷ്ടമാണ്. പറഞ്ഞു നമുക്ക് കംഫർട്ടബിൾ എങ്ങനെയാണോ അങ്ങനെ ചെയ്യാന്നുള്ളത്. വേണമെങ്കിൽ കൺസീലർ വെച്ചിട്ട് ഹൈഡ് ചെയ്യണമെങ്കിൽ ഹൈഡ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ സ്കിൻ കെയർ ചെയ്യാന്നുള്ളതാണ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും കൂടെ. നിർബന്ധം. അത് നമ്മള് വേറെ, അതായത് ഇതൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ, അതല്ലാണ്ട് അതൊരു മേക്കപ്പിന്റെ ഭാഗമല്ലല്ലോ. സ്കിൻ കെയർ നമ്മൾ മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടതാ. അത് നമ്മൾ ഭംഗി വെപ്പിക്കുക അങ്ങനെയുള്ള രീതിക്കല്ല. പ്രായമാകുമ്പോ എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് കാര്യങ്ങൾ പോകണമെങ്കിൽ എന്തായാലും മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇടുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആക്നെ ഒന്ന് മറയ്ക്കാം, മസ്കാര ഇടാം, ഐബ്രോസ്, ലിപ്സ്റ്റിക്, അത്രയേ വേണ്ടു.